വല്ലങ്കി ദേശത്തിന്റെ സിഗ്നല് കത്തിച്ചിരിക്കുകയാണ്. ഇപ്പം തന്നെ വെടിക്കെട്ട് തുടങ്ങും. വല്ലങ്കി ദേശം, നെന്മാറ വല്ലങ്കി വേല, വല്ലങ്കി ദേശത്തിന്റെ ഈവനിങ് വെടിക്കെട്ട്. വേണ്ട വേണ്ട, വല്ലങ്കി ദേശം, നെന്മാറ വല്ലങ്കി വേല, വല്ലങ്കി ദേശത്തിന്റെ അതിഗംഭീരമായ വൈകുന്നേര വെടിക്കെട്ട്, പകൽ വെടിക്കെട്ട്. ഇപ്പോൾ സമയം 7 മണിയായി. സിഗ്നൽ വന്നിരിക്കുകയാണ്. കത്തിച്ചു.
നെന്മാറ വല്ലങ്കി വേല വല്ലങ്കി ദേശം പതിയെ തുടങ്ങി അടിപൊളി ഫിനിഷിംഗ് അവസാനിപ്പിച്ച് നെന്മാറ വല്ലങ്കി വേല വല്ലങ്കി ദേശം ഈവനിംഗ് വെടിക്കെട്ട്